संभाषण മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വർഷത്തിന്റെ പല ഭാഗങ്ങളിലായി ഇതുപോലെ സൗഹൃദത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഇപ്പോൾ പുതുതായി ഇവിടെ വിദ്യാർത്ഥി ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അങ്ങനെ മലബാറിലേക്ക് അതിൻ്റെ അങ്ങോട്ട് തമിഴ്നാട് അവിടെ നിന്നുള്ള വടക്കേ ഇന്ത്യ എങ്ങനെയൊന്നും പോകാൻ കഴിഞ്ഞില്ല എങ്കിൽ തന്നെയും വലിയ താമസമില്ലാതെ ഇവിടെ നിന്ന് പഠനം പൂർത്തിയാക്കിയാൽ അങ്ങനെയുള്ള പ്രവർത്തന മേഖല ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്ക് വടക്കേ ഭാഗങ്ങളിലേക്ക് നീങ്ങുന്ന എല്ലാവരും അല്ലെങ്കിലും അത് ഓരോരുത്തർക്കും ഓരോ രീതിയിൽ തെക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാറും എല്ലാ ഭാഗങ്ങളിലേക്കും സഞ്ചരിക്കേണ്ടി വരും. ഏതായാലും ആ രീതിയിലുള്ള സഞ്ചാരത്തിലുള്ള ഹാലത്തായ റബ്ബ് സുബ്ഹാനഹു വതആല നമ്മുടെ ആ വിജ്ഞാന പൂങ്കാവനം പൂത്തുല്ലസിക്കുന്നത് ഇടയാക്കട്ടെ. നമ്മുടെ സൗഹൃദമായി നമ്മളോട് സംസാരിക്കുകയും ഇവിടെ വന്ന് നമ്മളുമായി പരിചയവും ചെയ്യണം. അവരുടെ സഹകുടുംബം സ്നേഹം എല്ലാ കൂട്ടുകാരും അവരുടെ ഗുരുനാഥന്മാർ കൂട്ടുകുടുംബത്തോടു കൂടെ തന്നെ എല്ലാവരെയും ഉള്ള ഹലാലായ ഉദ്ദേശങ്ങൾ നിറവേറ്റിക്കൊണ്ട് ഐഹിക ജീവിതത്തിലുള്ള ഹലാലായ ഉദ്ദേശങ്ങൾ നിറവേറ്റുന്നതിനും ജീവിത ലക്ഷ്യമായ ഭാരതീയ ലക്ഷ്യം ജീവിത ലക്ഷ്യത്തിലേക്ക് ഉയർത്തുകയും മഹാന്മാരുടെ ലാഹുബർക്കത്തോടും ആ മഹാന്മാരുടെ അവേദ്യമായ ബന്ധം നിലനിർത്തി തന്നെ വിജ്ഞാന പ്രഭ ചൊരിയുവാനുള്ള നൽകട്ടെ എന്ന് അവസരം പ്രാർത്ഥിക്കുകയാണ്. ഇവിടുത്തെ രക്ഷപ്പെട്ടു ഞങ്ങളുടെ സൗഹൃദത്തെ ഭാരതീയ ലോകത്തേക്കും ഈ സൗഹൃദം നിലനിർത്തി അനുഗ്രഹിക്കണമേ മാതാവ്. എല്ലാവരെയും അവിടെ നിന്ന് ആഹ്ലാദിക്കുവാൻ ദിവസമായി അത് വരാൻ പോകുന്നത് പണിയുടെ കാഴ്ചയാണ്. ആ ആഹ്ലാദത്തിൽ തിമർപ്പില്ലെന്നാവും നമ്മളെ അതി അനുഗ്രഹിക്കട്ടെ. സ്നേഹം ഇവരുടെ ഗുരുനാഥന്മാർ സ്നേഹജനങ്ങൾ നമ്മളുടെ ഭാര്യ മക്കൾക്കും ഉപാധികളോടുകൂടെ അവരെ സന്തോഷിക്കാനും ഇടയാക്കട്ടെ. ചുരുങ്ങിയ പ്രാർത്ഥന എന്ന മഹത്തായ സ്ഥാപനത്തിന്റെ സാരഥികൾ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് കേരളത്തിന്റെ പുറത്തുള്ള ദീനീ കേരള രംഗത്ത് പ്രശംസനീയമായ അടയാളപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ട് 2015 മുതൽ പ്രവർത്തിച്ചു വരുന്ന വലിയ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളുമുള്ള ഒരു സ്ഥാപനമാണ് അജ്മീർ ഷെരീഫിലെ ജാമിയ മുഹയ്യിദിയ എന്ന സ്ഥാപനം. കേരളത്തിന്റെ പുറത്തേക്ക് കേരളത്തിൽ നിന്നുള്ള ദാഴികളെ പരമാവധി ഗ്രാമങ്ങളിൽ എത്തിക്കുകയും അവിടുത്തെ ഭാഷയും സംസ്കാരവും വേഷവും വിധാനങ്ങളും ഒക്കെ അവരെ പരിശീലിപ്പിച്ചെടുത്ത് തന്റെ ദീനീ സേവനം അത്തരം നാടുകളിൽ തന്നെ ആക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള സമഗ്രമായ പരിശീലനമാണ് ജാമിയ മുഹയ്യിദിയ മുന്നോട്ട് വെക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉത്തരേന്ത്യ ഒരുപാട് മഹാന്മാരുടെ ക്ഷേത്രമാണ്. കാരണങ്ങളെ കൊണ്ട് ഇന്ന്
ദീനിയായ വിഷയത്തിലും പ്രാസ്ഥാനികമായ പ്രവർത്തനങ്ങളിലും എല്ലാം വളരെ അതപ്പതിച്ചുകൊണ്ട് സംസ്കാരമില്ലാതെ അതുകാരണമായി തന്നെ കൃത്യമായി ഭക്ഷണവും മറ്റു സൗകര്യങ്ങളുമില്ലാതെ വളരെ താഴ്ന്ന ഒരവസ്ഥയിലാണ് അവിടുത്തെ ജനങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. അൽഹംദുലില്ലാ, നമ്മൾ കേരളക്കാർ വളരെ സന്തോഷവാന്മാരാണ്. നമുക്ക് സൗകര്യങ്ങൾ എമ്പാടുമുണ്ട്, സംവിധാനങ്ങളുണ്ട്. സൗകര്യങ്ങൾ ആവശ്യത്തിനും ആവശ്യത്തിനപ്പുറവും നമുക്ക് സൗകര്യങ്ങളുണ്ട്. ഭക്ഷണത്തിനും പഠനത്തിനും പഠനേതര പ്രവർത്തനങ്ങൾക്കും എല്ലാം വളരെ വലിയ സൗകര്യങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഉസ്താദുമാരുടെ നിർദ്ദേശങ്ങളും സംഘടനാ ക്ലാസുകളും പ്രാസ്ഥാനികമായ അനുഭവങ്ങളും നമുക്ക് ഏറെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പ്രയാസങ്ങളൊന്നുമില്ല. ഇനി ഒരു സ്ഥാപന സംബന്ധമായിട്ട് അറിയിക്കുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ അതിന്റെ പരിസരത്തു നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടുകൾ അതും വളരെ വലുതാണ്. എങ്കിൽ ഇതൊന്നുമില്ലാത്ത ഒരു ഗ്രാമത്തെ പറ്റി, ഇതൊന്നുമില്ലാത്ത ഒരു സ്ഥലത്തെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളോട് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഒരു ഗ്രാമം അല്ലെങ്കിൽ ഒരു യൂണിറ്റ് നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരണം. ആ യൂണിറ്റിൽ മദ്രസയില്ല, ആ യൂണിറ്റിൽ പള്ളിയില്ല, ആ യൂണിറ്റിൽ എസ് എസ് എഫ് ഓ എസ് വി എസ് ഒ സാന്ത്വന പ്രവർത്തനങ്ങളോ ഇല്ല. ആ യൂണിറ്റിൽ മതപരമായി പറഞ്ഞു കൊടുക്കുന്ന ഒരു ദാഴിയുമില്ല. ആ യൂണിറ്റിൽ കൃത്യമായി വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോകണം എന്ന ബോധമുള്ള രക്ഷിതാക്കളുമില്ല. ഇങ്ങനെ തുടങ്ങുന്നതാണ് ഉത്തരേന്ത്യയിലെ ഓരോ ഓരോ ഗ്രാമങ്ങളും. ഇവിടെ എന്ത് നന്മയാണ് വിരിയാൻ പോകുന്നത്? എന്ത് നന്മയാണ് അവിടെ നിറയാൻ പോകുന്നത്? ഒന്നുമില്ല. അത്തരം സാഹചര്യങ്ങളിലേക്ക് കേരളത്തിൽ നിന്നുള്ള പണ്ഡിതന്മാരെ എത്തിക്കുന്നതിലാണ് ഈ ജാമിയ മൊഴിയ കാര്യമായി ശ്രദ്ധിച്ചത്. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട ഫാറൂഖിന് എഴുതി ഉസ്താദ്, അതുപോലെ തന്നെ ഷൗക്കത്തിന് എഴുതി ഉസ്താദ്, അവരുടെയൊക്കെ നേതൃത്വത്തിലാണ് 2015 അജ്മീർ ഷെരീഫിലെ ജാമിയ മൊഴീനിയ എന്ന സ്ഥാപനം ആരംഭിക്കുന്നത്. നോർത്ത് ഇന്ത്യയിൽ വിദ്യാഭ്യാസപരമായ പ്രവർത്തനങ്ങൾ തുടങ്ങണം, മുത്തായ്മീങ്ങൾ അവിടെ പഠിക്കണം എന്ന ലക്ഷ്യത്തോടുകൂടെയാണ് നാം ആരംഭിക്കുന്നത്. എങ്കിലും പിന്നീട് അവിടുത്തെ സാഹചര്യങ്ങളും അവിടുത്തെ അവസരങ്ങളും കൂടുതലായി മനസ്സിലാക്കി നാം ദൗറാ ഹദീസ് കോഴ്സിനെ അജ്മീറിന്റെ പുറമെ ഓഫ് ക്യാമ്പസുകൾ ആരംഭിച്ചു. ഇങ്ങനെ ഓഫ് ക്യാമ്പസുകൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മലയാളികളായ ഒരുപാട് പണ്ഡിതന്മാർ കേരളത്തിന്റെ പുറത്ത് സേവനം ചെയ്യുന്ന അവരുടെ സ്ഥാപനങ്ങളിലേക്കൊക്കെ നമ്മുടെ മൊഴീനിയയുടെ ഓഫ് ക്യാമ്പസുകൾ നിർബന്ധമാണ് എന്നൊരു പറഞ്ഞു. അങ്ങനെ അൽഹംദുലില്ല നാഗൂരില്, രാജസ്ഥാനിലെ നാഗൂർ, അജ്മീർ ഷെരീഫ്, ഡൽഹി, ഉത്തർപ്രദേശിലെ സമ്പൽ, മുറാദാബാദ്, ലക്നൗ, വെസ്റ്റ് ബംഗാളിലെ ദക്ഷിണ ദിനാജ്പൂർ, ഉത്തര ദിനാജ്പൂർ, കർണാടകയിലെ സവനൂർ, തമിഴ്നാട്ടിലെ ഏർവാടി, ഇത്തരം സ്ഥലങ്ങളിൽ അൽഹംദുലില്ല ഇപ്പോൾ മലയാളികളായ പണ്ഡിതന്മാർ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പഠനത്തോടൊപ്പം തന്നെ എല്ലാ ദിവസവും അവിടുത്തെ ഗ്രാമങ്ങളിൽ പോയി മക്തബുകൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ സമയം നിർബന്ധവും സൗജന്യവുമായ സേവനം മൊഴേനി നഴേനി വിദ്യാർത്ഥികൾക്ക് നാം അവർക്ക് കൊടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ്. എല്ലാ ദിവസവും സേവനം ചെയ്യണം. അങ്ങനെ അൽഹംദുലില്ല ഒരുപാട് ആളുകൾ ഇന്ന് ഇന്ത്യയിലെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എസ് എസ് എഫിന് വേണ്ടിയുള്ള സജീവമായ പ്രവർത്തനങ്ങൾ ഇന്ന് മൊഴീനികളും നഴീനികളും നടത്തിക്കൊണ്ടിരിക്കുകയും നേതൃത്വം നൽകുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഇസ്ലാമിക് എഡ്യൂക്കേഷൻ ബോർഡ് ഓഫ് ഇന്ത്യ ഐ ജി ബി എ
നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ കേരളതല സംസ്ഥാനങ്ങളിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഐ എ ബി ഐയുടെ ഒരുപാട് മക്തബുകൾ നമ്മുടെ ജാമിയ മൊഴിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അജ്മീറിൽ തന്നെ ദൗറാഹജി സ്പോർട്സ് എന്ന സ്ഥാപനത്തിന്റെ അപ്പുറം ഹിഫ്ദുൽ ഖുർആനും മൊഴീനിയ ഖുർആൻ അക്കാദമി എന്ന പേരിൽ ഹിഫ്ദുൽ ഖുർആനും അതുപോലെ തന്നെ ദേവളോ കോളേജ് സിസ്റ്റവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് വളരെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. ബഹുമാനപ്പെട്ട ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഅീമി അൽ ബുഖാരി ഉസ്താദ് അവരുടെ ആ ഒരു ആഗ്രഹം, ഉസ്താദിന്റെ പ്ലാനിങ്, അത് ആദ്യഘട്ടത്തിൽ നഅീമി അസോസിയേഷൻ ഏറ്റെടുക്കുകയായിരുന്നു. അൽഹംദുലില്ലാഹ് ഇന്ന് ആ ജാമിയ മൊഴീനിയയിൽ നിന്ന് പഠനം പൂർത്തിയാക്കി ഇറങ്ങിയ ഒരുപാട് മൊഴീനികൾ കൂടെ രംഗത്ത് വന്നപ്പോൾ നഅീമികൾക്കും മൊഴീനികൾക്കും സംയുക്ത സംരംഭമായി അത്താവൂർ റസൂൽ ഫൗണ്ടേഷൻ എ ആർ എഫ് എന്ന പേരിലാണ് ഇപ്പോൾ ഈ സംഘം അറിയപ്പെടുന്നത്. എ ആർ എഫിന്റെ കീഴിലായി ജാമിയ മൊഴീനിയ എന്ന സ്ഥാപനം വളരെ സന്തോഷത്തോടുകൂടെ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിന്റെ സഹകാരികളായ നഅീമികൾ, അതിന്റെ സഹകാരികളായ മൊഴീനികൾ, അതിന്റെ സഹകാരികളായ മറ്റുള്ള പണ്ഡിതന്മാർ, ഒരുപാട് ഉമറാക്കൾ, ഇവരെയൊക്കെ നേരിട്ട് കണ്ട് സൗഹൃദം പങ്കുവെക്കുന്നതിനും അവരുടെ സന്തോഷങ്ങളിലും സങ്കടങ്ങളിലൊക്കെ പങ്കുചേരുന്നതിനും പ്രാർത്ഥനകൾ നടത്തുന്നതിനൊക്കെ വേണ്ടിയാണ് അൽഹംദുലില്ലാഹ് ഈ യാത്ര നടക്കുന്നത്. ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് ഈ യാത്ര ആരംഭിച്ചു. അൽഹംദുലില്ലാഹ് ഇന്ന് കൊല്ലം ജില്ലയിലെ പര്യടനം ഇവിടെ ആരംഭിക്കുകയാണ്. നിങ്ങളൊക്കെ കാണാനും ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ ദുആ സ്വീകരിക്കാനും ഒരവസരം ഉണ്ടായി എന്നതിന് വലിയ സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. അൽഹംദുലില്ലാഹ് കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലുമുള്ള നമ്മുടെ സഹകാരികളെയും നമ്മുടെ നഅീമികളെയും മൊഴീനികളെയൊക്കെ സന്ദർശിച്ച് ഡിസംബർ 2nd വാരത്തോടുകൂടെയാണ് ഈ യാത്ര അവസാനിക്കുക. നിങ്ങളോട് ഒരു വാക്ക്, ഉപദേശം അല്ലെങ്കിൽ നിർദ്ദേശം എന്ന നിലക്ക് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഈ പഠനം പൂർത്തിയാക്കുന്നതിൻ്റെ അടുത്ത് ഒരു വർഷമെങ്കിലും കേരളത്തിൻ്റെ പുറത്തേക്ക് വരണം. കേരളത്തിൻ്റെ പുറത്ത് വന്ന് നമ്മൾ അവിടുത്തെ സാഹചര്യങ്ങൾ പഠിക്കണം, അവിടുത്തെ ദീനിയായ ചുറ്റുപാടുകൾ പഠിക്കണം, അതുപോലെ തന്നെ ആ നാടുകളിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റി പഠിക്കണം. അതോടൊപ്പം തന്നെ ഉറുദു ഭാഷ, അത് ഒരു പക്ഷേ ഇവിടെ ഉറുദു ക്ലാസ്സുകൾ ഉണ്ടാവാം, പക്ഷെ ഉറുദു സംസാരിക്കുന്ന നാടുകളിൽ ചെന്ന് അവരുമായി ഇടപഴകിക്കൊണ്ടാണ് ഉറുദുവിൻ്റെ പെർഫെക്ഷൻ നമ്മൾ നടത്തേണ്ടത്. അതിനുവേണ്ടിയൊക്കെ നിങ്ങൾ ഒരു വർഷത്തേക്ക് മൊഴീനി സംവിധാനങ്ങളിലേക്ക് അല്ലെങ്കിൽ നഅീമി സംവിധാനങ്ങളിലേക്ക് നിങ്ങളൊക്കെ വരണം. അതിൻ്റെ ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ നിങ്ങൾ അറിയണം എന്ന് മാത്രം ഇവിടെ നിങ്ങളോട് ഉണർത്തിക്കൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളിലും ഖൈറു ബറക്കത്തും ഉണ്ടാവാൻ നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസീയത്ത് ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ മഹത്തായ സ്ഥാപനം അൽഹംദുലില്ലാഹ് ഇവിടുത്തെ സാരഥികളും അതുപോലെ തന്നെ ഇവിടുത്തെ ഉസ്താദുമാരും എല്ലാം നമുക്ക് എപ്പോഴും നമ്മോട് ചേർന്ന് നിൽക്കുന്നവരാണ്. ഈ വർഷത്തെ നമ്മൾ ഓൺലൈനിൽ പഠനം ആരംഭിക്കുന്ന പ്രോഗ്രാമിൽ ബഹുമാനപ്പെട്ട മുഹമ്മദ് കുഞ്ഞി സഖാഫി ഉസ്താദ് അവർ ഉണ്ടായിരുന്നു. ഉസ്താദിന്റെ നസീഹത്ത് ആ കൂട്ടത്തിൽ ഉണ്ടായത് വളരെ സന്തോഷത്തോടുകൂടെ ഓർക്കുകയാണ്. ഇൻഷാല്ലാ നിങ്ങളെല്ലാവരും രമാവതി കഴിയുന്ന രൂപത്തിലൊക്കെ നോർത്ത് ഇന്ത്യയിലേക്ക് എത്താനും, നോർത്ത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ വളരെ വിശാലമാണ്, ഇന്ത്യയിൽ കേരളം വളരെ ചെറിയൊരു സംസ്ഥാനമാണ്, ഇത് വിട്ടുകഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാടുകൾ കാണാനുണ്ട്. ബോംബെയും അഹമ്മദാബാദും അജ്മീറും ഡൽഹിയും ലഖ്നൌവും കൽക്കത്തയും ഹൈദരാബാദും ചെന്നൈയും, ഇവിടേക്ക് ഒരുപാട് മഹാന്മാരുടെ ദുർഗകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പഠിക്കാനും അറിയാനും ഒരുപാട് ഭൗതിക കലാലയങ്ങളുണ്ട്, അവിടങ്ങളിലൊക്കെ എത്തണം. ഒരു വർഷമെങ്കിലും ചുരുങ്ങിയത് നമ്മൾ കേരളത്തിന്റെ പുറത്ത് ജീവിക്കണം. പിന്നീട് നമ്മുടെ സേവനം കേരളത്തിൽ തന്നെ ആക്കിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു വർഷം നമ്മൾ കേരളത്തിന്റെ പുറത്ത് ജീവിച്ച് പിന്നീട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നിർബന്ധങ്ങൾ ഒഴിവായി കിട്ടും, ഒരുപാട് വാശികളൊക്കെ ഒഴിവായി കിട്ടും, ചെറിയ സൗകര്യങ്ങൾ നമുക്ക് ജീവിക്കാൻ കഴിയും, ചെറിയ രൂപത്തിൽ നമുക്ക് ജീവിതം ആസ്വദിക്കാൻ കഴിയും. അൽഹംദുലില്ലാഹ് അങ്ങനെ ജീവിക്കുന്നവരാണ് നഅീമികളും മൊഴീനികളൊക്കെ. ഇൻഷാല്ലാഹ് നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ഈ സ്വീകരണത്തിന് വലിയ അർത്ഥത്തിൽ തന്നെ
ഹൃദയമായ നന്ദി അറിയിക്കുകയാണ്. ബഗ്രദാബേ ബല ഉസ്താദ് കൃഷ്ടി സഖീഫാനോ ഷകിസ്താ റാത്തോ കൃഷ്ടി ബഹക്ക ഖാജയെ ഉസ്മാൻ ഹാറൂർ മദദ് കുനിയ മൊഴീനുദ്ദീൻ കൃഷ്ടി മദദ് കുനിയ മൊഴീനുദ്ദീൻ കൃഷ്ടി മദദ് കുനിയ മൊഴീനുദ്ദീൻ കൃഷ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല ഖാജാ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഇവിടുത്തെ ഉസ്താദുമാർക്കും ഇവിടുത്തെ സഹായികൾക്കും വിദ്യാർത്ഥികൾക്കും അള്ളാഹു തആല ഖൈറും ബറക്കത്തും ഏറ്റു നൽകുമാറാവട്ടെ. നമ്മുടെ സന്തോഷങ്ങളൊക്കെ അള്ളാഹു തആല നിലനിർത്തുമാറാവട്ടെ. ദീനിയായ ഒരുപാട് തറക്കി അള്ളാഹു തആല നമുക്ക് നൽകുമാറാവട്ടെ. നമ്മുടെയൊക്കെ ആക്കിബത്ത് അള്ളാഹു തആല നന്നാക്കി തരുമാറാവട്ടെ. നമ്മുടെ സൗഹൃദയാത്ര അതിൻ്റെ പര്യടനം ആരംഭിക്കുകയാണ്. ദീർഘകാലം SSF ജില്ലാ കമ്മിറ്റിയിൽ വർക്ക് ചെയ്തിരുന്ന ബഹുമാനപ്പെട്ട നാസർ നഴീമി ജാമിയ മൊഴീനിയ എന്ന മഹത്തായ സ്ഥാപനത്തോടും നഴീമി മൊഴീനി സംരംഭങ്ങളോടൊക്കെ വളരെ അടുത്ത് സഹകരിക്കുന്ന പ്രിയപ്പെട്ട ഒരു സഹോദരനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിൻ്റെ ജോലിയിലും കുടുംബത്തിലും മറ്റെല്ലാ ഇടപാടുകളിലും ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. ആമീൻ. ജാമിയ മൊഴീനിയ എന്ന മഹത്തായ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള സൗഹൃദ യാത്ര അൽഹംദുലില്ലാഹ് എത്തിച്ചേർന്നിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഇതിൻ്റെ എല്ലാ നേതൃത്വമായ മുജീബ് നഈം ഉസ്താദും മറ്റ് മൊഴീനിമാരും നഈമിമാരുമൊക്കെ നടത്തുന്ന ഈ മഹത്തായ യാത്ര വലിയ ലക്ഷ്യങ്ങൾ വച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ്. സ്ഥാപനത്തിൽ നിന്നും പഠിച്ചിറങ്ങിയ മൊഴീനിമാരെയും നഈമിമാരെയുമൊക്കെ സന്ദർശിക്കുകയും പ്രാസ്ഥാനിക നേതാക്കളെയൊക്കെ സന്ദർശിച്ച് നമ്മുടെ വലിയൊരു വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന മൊഴീനിയ നേതൃത്വത്തിൽ വടക്കേന്ത്യ ഭാഗങ്ങളിൽ വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിക്കുന്ന ദൈവത്തെ ദീനി ദൈവത്തിന് വേണ്ടി വലിയ വിപ്ലവം സൃഷ്ടിക്കുന്ന ഒരു ആ കൂട്ടായ്മ അൽഹംദുലില്ലാഹ് വളരെ നല്ല സുന്ദരമായ രൂപത്തിൽ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ യാത്രയ്ക്ക് വേണ്ടി എല്ലാ രൂപത്തിലുമുള്ള ആശംസകൾ അറിയിക്കുന്നു അള്ളാഹു സുബ്ഹാനഹു വതആല. ഇതിനുവേണ്ടി ഓടി നടക്കുന്ന എല്ലാവർക്കും ബഹുമാനപ്പെട്ട പ്രത്യേകിച്ച് മുജീബ് നഈം ഉസ്താദിനൊക്കെ അള്ളാഹു തആല മറ്റുള്ള സഹഭാരവാഹികൾക്കുമൊക്കെ അള്ളാഹു തആല ബർക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.